പുതിയൊരു വീഡിയോയിലേക്ക് എവർക്ക് സ്വാഗതം. ഇത് മാരുതി സുസുക്കി നിപ്പോൺ സെൻട്രൽ ലോക്കാണ്. ഓൾട്ടോ വാഗണർ എല്ലാത്തിനും കോമൺ ഇതാണ് വരുന്നത്. ഇത് നമുക്കിവിടെ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ റിലേ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ഞാൻ പുതിയ റിലേ ഒക്കെ ഇട്ട് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആക്ച്വേറ്റർ അപ്പ് ആൻഡ് ഡൗൺ ആവും സിമ്പിളായിട്ട്. ഈ മോഡ്യൂളിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ സെൻട്രൽ ലോക്കിൽ ആക്ച്വേറ്റർ ഇവിടെ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഗ്രൗണ്ട് സിഗ്നൽ വന്ന് ഇതിൽ കയറിയിട്ട് ഇത് ഓട്ടോമാറ്റിക്കലി വർക്കാവും. Thanks for watching.